കഴിഞ്ഞ വീഡിയോനകത്ത് നമ്മൾ കൂക്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്ന് ആ പോകുന്ന വഴി എത്തിപ്പെടുന്ന സ്ഥലങ്ങളുടെ കുറച്ച് ഡീറ്റെയിൽസൊക്കെയാണ് കണ്ടത്. അപ്പോൾ അതേ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റേയും കൂടെ, അതായത് നല്ലൊരു എ ഫ്രെയിമിൽ നല്ല വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് പൂമ്പാറ വില്ലേജിനകത്ത് ഒരു സ്റ്റേയും കൂടെ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്. കൊടൈക്കനാൽ കഴിഞ്ഞ് പൂമ്പാറ റൂട്ടിലേക്ക് വരുമ്പോൾ പൂമ്പാറ ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം മാറി നിന്നുകൊണ്ട് ആ പൂമ്പാറ ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയും നമ്മുടെ ബാൽക്കണിയുടെ ഫ്രണ്ടിൽ നിന്ന് ആസ്വദിച്ചുകൊണ്ട് തന്നെ താമസിക്കാൻ പറ്റിയ ഈ ഒരു എ ഫ്രെയിമിലേക്ക് ബുക്ക് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട പേയ്മെൻ്റ് 2 പേർക്ക് 6,850 രൂപയാണ്. ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിരിക്കും ഇൻക്ലൂഷൻ വരുന്നത്. കൂടാതെ ഇവിടെ ഒരു ടെൻറ്റ് സ്റ്റേയും കൂടി അവൈലബിൾ ആണ്. 3 ടെൻറ്റോടുകൂടെ നിൽക്കുന്ന മറ്റൊരു സ്പോട്ടും കൂടെ ഈ ഒരു കോമ്പൗണ്ടിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. 2,500 രൂപയാണ് 2 പേർക്ക്, അതും ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ടെൻറ്റിൻ്റെ എമൗണ്ട്. ഇനി ഈ റേറ്റ് കൂടാതെ എക്സ്ട്രാ വരുന്ന ഓരോ ആൾക്കാർക്കും 1,500 രൂപ പെർ ഹെഡ് എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ മറ്റൊരു റേറ്റും കൂടി വരുന്നത്. അങ്ങനെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എ ഫ്രെയിമിനകത്ത് ഒരു 5 പേർക്കൂടെ മാക്സിമം നിൽക്കാൻ പറ്റും. ടെൻറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഒരു 6 പേർക്കാരും ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. അങ്ങനെ ടോട്ടൽ ഈ എ ഫ്രെയിമിലും ടെൻറ്റിലും കൂടെ നമുക്കൊരു 12 പേരോ 10 പേരൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖസുന്ദരമായിട്ട് നല്ലൊരു വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് തന്നെ താമസിക്കാൻ പറ്റിയ ഒരു സ്പോട്ടായിട്ട് നമുക്ക് ഈ ഒരു റിസോർട്ടിനെ കണക്കാക്കാൻ പറ്റും. അപ്പോൾ പൂമ്പാറ ടൗണിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാതെ നേരെ നമ്മൾ കൂക്കാൽ റൂട്ടിലേക്ക് പോയിരുന്ന ആ റൂട്ട് ഓർമ്മയുണ്ടല്ലോ, ആ റൂട്ടിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വീടിനകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാണുന്ന ആ ഒരു ബസ് സ്റ്റോപ്പ്, ആ ബസ് സ്റ്റോപ്പിൻ്റെ വളവിനോട് ചേർന്ന് റൈറ്റിലേക്ക് പോകുന്ന ഈ കാണുന്ന ഒരു കോൺക്രീറ്റ് റോഡിലാണ് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ ആ കോൺക്രീറ്റ് റോഡ് കയറി കുറച്ചും കൂടി അങ്ങോട്ട് വരുമ്പോൾ ഒരു 300-400 മീറ്ററുള്ള ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്കിത് ആ റൈറ്റ് സൈഡ് ഇവിടുത്തെ ഒരു സ്കൂൾ കാണാൻ പറ്റും. ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഗ്രൗണ്ട് കാണാൻ പറ്റും നമുക്ക്. ആ ഗ്രൗണ്ടിൻ്റെ അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. കാരണം നമ്മൾ സ്റ്റേ ചെയ്യുന്ന എ ഫ്രെയിമിൻ്റെ ഭാഗത്തേക്ക് എത്താൻ വേണ്ടി നമുക്ക് ചെറിയൊരു ദൂരം ഒരു 400 മീറ്റർ നമുക്കൊരു ഓഫ് റോഡുള്ള വഴിയുണ്ട്. അപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വണ്ടി ഓഫ് റോഡാണ് അല്ലെങ്കിൽ ബൈക്കിലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വഴി നമുക്ക് വണ്ടി എത്തിക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഒരു കാറിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വണ്ടി ഇവിടെ സൈഡിൽ സേഫായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ഈ കാണുന്ന ഒരു റൂട്ട് വഴി ചെറിയൊരു ദൂരം നമുക്കൊന്ന് ഇറങ്ങി നടന്നാലാണ് നമ്മളുടെ ആ ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗത്തേക്ക് എത്താൻ പറ്റുന്നത്. അധിക ദൂരം ഒന്നും നടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒരു 350 മീറ്ററോളം മാത്രമേ നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരുന്നുള്ളൂ. അങ്ങനെ നമ്മളുടെ ആ ഒരു ചെറിയൊരു ഓഫ് റോഡ് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു റിസോർട്ടിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു പുറത്തുനിന്ന് ആദ്യം കാണാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് ലുക്ക് വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു രൂപത്തിലായിരിക്കും. ആ ഒരു പൂമ്പാറ ടൗണിൻ്റെ ആ ഒരു എൻ്റയർ ബ്യൂട്ടിയും അതേപോലെ ആ ഒരു മലനിരകളുടെ ഭംഗിയും അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് പളനി വ്യൂ പോയിൻറ്റിൻ്റെ ആ ഒരു വ്യൂവും കൂടെ നമുക്ക് ഈ ഒരു കോമ്പൗണ്ടിൽ നിന്ന്, അതായത് നമ്മുടെ ബാൽക്കണി തന്നെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പോൾ ഈ കാണുന്ന രൂപത്തിലേക്ക് നമുക്ക് ഇവിടുത്തെ ആ ഒരു കോമ്പൗണ്ടിനകത്തേക്ക് കയറുമ്പോൾ കാണാൻ പറ്റുന്നത്. വല്ലാണ്ടൊരു സ്പേസും കാര്യങ്ങളും നമുക്കിതിനകത്തില്ല, പക്ഷേ എന്നിരുന്നാലും കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ലാൻഡ്സ്കേപ്പിങ്ങും നമ്മൾക്ക് ഒരു ക്യാമ്പ് ഫയർ ഏരിയയും അതിൻ്റെ വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന ഇരിക്കാൻ പറ്റുന്ന കുറേ സ്പോട്ടുകളും പിന്നെ ഒരു സൈഡിൽ നമ്മളുടെ ഒരു എ ഫ്രെയിമും പിന്നെ എ ഫ്രെയിമിൽ വന്ന ഗസ്റ്റിന് ഇനിയിപ്പോൾ വേറൊരു ഗസ്റ്റ് വന്ന് ഒരു ടെൻറ്റിൽ സ്റ്റേ ചെയ്താലും ആ ഒരു പ്രൈവസി നഷ്ടപ്പെടാണ്ടിരിക്കാൻ തന്നെ എ ഫ്രെയിമിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് തന്നെയാണ് ടെൻറ്റ് സ്റ്റേയും കൂടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന ഗസ്റ്റിന് ഒരു കംപ്ലീറ്റ് പ്രൈവസി ഇവിടെ വന്നാൽ കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇനി ഇതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സെക്ഷനിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു പ്രൈവസി കൂടുതൽ കിട്ടുന്ന ഒരു കപ്പിൾസിനൊക്കെ ഏറ്റവും നല്ല രീതിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ആ സ്പോട്ടാണ് ഇവിടുത്തെ ഒരു എ ഫ്രെയിം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കിതൊരു ചെറിയൊരു ടൈനി ഹൗസ് പോലെ ഫീൽ ചെയ്യെങ്കിലും കൂടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര ഒരു പ്രീമിയം ഫിനിഷാണ് നമുക്ക് ബെഡ്റൂമായാലും ഇവിടുത്തെ ഒരു വാഷ്റൂമും എല്ലാം മൊത്തത്തിൽ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ വാഷ്റൂമിലായാലും നമുക്ക് ഹീറ്റർ ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ചൂടുള്ളത്തിനുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ ഇവിടെ ഫേസ് ചെയ്യേണ്ടി വരില്ല. ഈ കാണുന്ന ലാഡർ ഉപയോഗിച്ച് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ഒരു എക്സ്ട്രാ ബെഡിൻ്റെ പോർഷനിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അവിടെ ആയാലും നമുക്ക് ആ ഒരു വ്യൂ കണ്ടുകൊണ്ട് തന്നെ കിടക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂസ് കുറച്ച് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് റൂമിൽ തന്നെ സെപ്പറേറ്റ് വൈഫൈ മോഡും കൂടെ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കാണുന്ന രൂപത്തിലാണ് നമ്മുടെ ബെഡിൽ നിന്ന് കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ബാൽക്കണിയിൽ ജസ്റ്റ് ഒന്ന് ഇരുന്ന് പുറത്തേക്കൊന്ന് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കാണുന്ന വ്യൂ ഈ രൂപത്തിലാണ്. പൂമ്പാറ ഗ്രാമത്തിൻ്റെ ഭംഗിയും ആ തട്ടുതട്ടായി നിൽക്കുന്ന കൃഷിസ്ഥലങ്ങളുടെ ഭംഗിയും എല്ലാം നമുക്ക് ഇവിടെ ഈ ബാൽക്കണിയിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ ആ ഗ്രാമത്തിൻ്റെ പുറകിലത്തെ മലയിൽ നിന്ന് നല്ലൊരു സൂര്യോദയം കൂടെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ എ ഫ്രെയിമിൻ്റെ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം എലമെൻസാണ് കാണുന്നത്? സൺറൈസ്, ആ ഒരു വില്ലേജ് വ്യൂ, മൗണ്ടെയിൻ വ്യൂ, പിന്നെ പഴനിയേക്കുള്ള വ്യൂ പോയിൻറ്റ്, തൊട്ടിപ്പുറത്ത് ഒരു നല്ലൊരു തിക് ഫോറസ്റ്റിൻ്റെ ഒരു വൈബ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഓപ്പൺ വ്യൂ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇത്രയും എലമെൻസ് തന്നെ ധാരാളമല്ലേ? Thank you.
ഈ കാണുന്നതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് നമ്മുടെ പാക്കേജിൽ കിട്ടുന്നത്. അപ്പോൾ ബാക്കി ഡിന്നറിനും ഇപ്പോൾ ലഞ്ചിനൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് മുൻകൂട്ടി ഇവരുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നമുക്കത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരും. ആ ഫുഡിൻ്റെ ക്വാളിറ്റിയൊക്കെ എടുത്ത് പറയാവുന്നതാണ്, കാരണം ഗംഭീര ഫുഡാണ് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നത്. ആ റെസ്റ്റോറൻറ്റ് തൊട്ട് താഴെയായിട്ടാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാർബിക്യൂ സെറ്റ് ചെയ്യാനുള്ളതും ക്യാമ്പ് ഫയർ രാത്രി സെറ്റ് ചെയ്ത് ഇരിക്കാനുള്ള സ്പോട്ടൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു വ്യൂ പോയിൻറ്റോടുകൂടി തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു സ്പോട്ടിനെ കണക്കാക്കാൻ പറ്റും. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ആ ഒരു ടെൻറ്റിൻ്റെ ഒരു ഏരിയ വരുന്നത്. സാധാരണ രൂപത്തിലുള്ളൊരു ടെൻറ്റ് പുറത്തിടുന്ന ഒരു സിസ്റ്റമല്ല ഇവിടെ. ഒരു ചെറിയൊരു ക്യാബിനൊക്കെ കൊടുത്ത് അതിനകത്ത് നല്ലൊരു പ്രൈവസിയും ഒരു സെക്യൂർ ഫീല് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ ആ ഒരു ടെൻറ്റൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഓരോ ടെൻറ്റിൻ്റെയും കൂടെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചാർജ് ചെയ്യാനുള്ള പ്ലഗ് പോയിൻറ്റ്സും കൂടെ നമ്മൾ ടെൻറ്റിൻ്റെ സൈഡിൽ തന്നെ ഇവിടെ കിട്ടുന്നു എന്നുള്ളതും അടുത്തൊരു ബെനിഫിറ്റും കൂടിയാണ്. അപ്പോൾ ഈ ടെൻറ്റ് സ്റ്റേ നിൽക്കുന്നവർക്ക് ഈ ടെൻറ്റുകളുടെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഈ കാണുന്ന മൂന്ന് വാഷ്റൂം നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള നീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു വാഷ്റൂമിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും നേരം നമുക്ക് കണ്ടത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന കുറച്ച് കാഴ്ചകളാണ്. ഇനി ഇതേ കാഴ്ചകൾ തന്നെ ഈവനിങ് ടൈം ആകുമ്പോൾ ഇവിടുത്തെ ലൈറ്റ് ആംബിയൻസ് ഒക്കെ അങ്ങോട്ട് ഓൺ ആക്കുമ്പോൾ കാണുന്ന രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രീമിയം ഫീലാണ് നമുക്ക് ആ ഒരു കോമ്പൗണ്ടിൽ മൊത്തം കിട്ടുന്നത്. മെയിനായിട്ട് അവിടുത്തെ ആ ഒരു വാം ടോണിൻ്റെ ആ ഒരു ലൈറ്റിങ്ങിൻ്റെ രീതിയും എല്ലാം നമ്മുടെ വേറൊരു രീതിയിലുള്ളൊരു കാഴ്ചയാണ് ഈ ഒരു ചെറിയൊരു സ്ഥലത്ത് തന്നെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അങ്ങനെ സമയം ഒരു 8:30 ആയപ്പോഴേക്കും ഡിന്നറും കൂടി അവർ നമുക്കത് സെർവ് ചെയ്ത് തന്നു. അത് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് സെർവ് ചെയ്ത് കഴിച്ചത്. ഞങ്ങൾ ഒരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ആ ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഈ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഒക്കെ എടുത്ത് പറയാവുന്ന കേട്ടോ, കാരണം നല്ലൊരു ഹോംലി ഫുഡ് തന്നെയാണ് ഇവർ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അതും ലൈവ് ആയിട്ടുണ്ട്, ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടോടെ തന്നെ എല്ലാ ഭക്ഷണവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി ആ ബാൽക്കണിയിലിരുന്ന് കുറേ അധികം നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് പതുക്കെ ഉറങ്ങിയത്. ഇനി രാവിലെ നേരത്തെ എഴുന്നേക്കണം, കാരണം ഇവിടെ നല്ലൊരു അടിപൊളി സൺറൈസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നൊക്കെ ഇവിടെ ക്ലൗഡി സമയമായതുകൊണ്ട് തന്നെ എത്രമാത്രം വിസിബിലിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും കൂടെ ആ സൺറൈസ് കാണാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രാവിലത്തെ ആ സൺറൈസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് ആ ഒരു ഗോൾഡൻ ആയിട്ട് പൊങ്ങി വരുന്ന ആ ഒരു സൂര്യനൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. കുറച്ചും കൂടെ ക്ലൗഡി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് സൂര്യന് വിസിബിൾ ആയത്. അപ്പോഴേക്കും നല്ല രീതിയിൽ സൂര്യൻ കത്തി നിൽക്കുന്ന സമയമായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലൊരു രസമായിരുന്നു രാവിലത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറോട് മൊത്തത്തിൽ. രാവിലെ ഒരു 8:30 ആകുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ഇഡ്ഡലിയും കഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടാവാം. അത് ഡിപ്പെൻസ് ആയിരിക്കും, നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത് ചിലപ്പോൾ ഈ രൂപത്തിലാവാം, അല്ലാന്നുണ്ടെങ്കിൽ പൂരി ബാജി അങ്ങനത്തെ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ പലരും കൊടൈക്കനാൽ ഒരു യാത്ര ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ കൊടൈക്കനാൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ പോലല്ല, ഭയങ്കര ക്രൗഡഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ മൊത്തത്തിലുള്ള. ടൗണിലൊക്കെ നല്ല ട്രാഫിക്കും അല്ലെങ്കിൽ ഈ മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ തന്നെയാണ് കൊടൈക്കനാലുള്ളത്. അപ്പോൾ ആ തിരക്കിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്റ്റേ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും, അതിപ്പോൾ ഫാമിലി ആയാലും കപ്പിളായാലും ബാച്ചിലേഴ്സ് ആയാലും, മാക്സിമം നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള പ്രൈവസി നിന്നുകൊണ്ട് താമസിക്കാൻ ഒരു ദിവസം നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഷാലോം ഒയാസിസ് എന്ന് പറഞ്ഞ റിസോർട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മൊമെൻ്റ് തന്നെ നമുക്കിവിടെ സമ്മാനിക്കാൻ പറ്റുമെന്നുള്ളത് 100% ഗ്യാരണ്ടീഡാണ്. പക്ഷേ ഇവിടുത്തെ സ്റ്റേ എടുത്തുകൊണ്ട് നിങ്ങൾ കൊടൈക്കനാലിൻ്റെ ആ പരിസരം കാണാനാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു സ്റ്റേ അല്ല ഇത്. കാരണം കൊടൈക്കനാലിൽ നിന്ന് ഓൾമോസ്റ്റ് 26 കിലോമീറ്റർ മാറി നിൽക്കുന്നതുകൊണ്ടും 1 മണിക്കൂറിൻ്റെ എക്സ്ട്രാ യാത്ര ഉള്ളതുകൊണ്ടും കൊടൈക്കനാൽ ടൗണിൻ്റെ ഭാഗം എക്സ്പ്ലോർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേ ഒട്ടും അനുയോജ്യമല്ല. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് പൂണ്ടി, പൂമ്പാറ, ക്ലാവര, മന്നവെന്നൂർ അങ്ങനത്തെ ഡയറക്ഷനിലാണ് കൊടൈക്കനാൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് ചെയ്ത കൂക്കൽ എന്ന് പറഞ്ഞ സ്ഥലം, അങ്ങനെ ഒരുപാട് ഗ്രാമഭംഗിയും കൊടൈക്കനാലിൻ്റെ മറ്റൊരു ഭംഗിയും കണ്ട് ആസ്വദിച്ചുകൊണ്ട് താമസിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു സ്ഥലത്തെ സ്റ്റേ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്.